പല ആളുകളും സ്വകാര്യ സംഭാഷണത്തിൽ നമ്മളൊക്കെ വളരെ പുണ്യമാണ് എന്ന് കരുതി സൂക്ഷിച്ചു വരുന്ന പല സംഗതികളും തെളിവ് സഹിതം അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സദസ്സിൽ ആ ആളുകൾ ഇരിക്കുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങള് ഇങ്ങനെ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞാൽ പോരാ. ഇത് എന്ത് തന്നെ പേര് വീണാലും ഇസ്ലാമിനെ അതിന്റെ ശരിയായ ട്രാക്കിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അത് കൊണ്ടുവരാനുള്ള തന്റേടം ഇന്നത്തെ പണ്ഡിതന്മാര് കാണിക്കേണ്ടതുണ്ട്. ഔദ്യോഗികമായി തെളിയിച്ച് കാണിക്കപ്പെടുന്ന വഴിയിലൂടെ മാത്രം സഞ്ചരിച്ചിട്ട് ഭിന്നാഭിപ്രായങ്ങൾ മുഴുവനും അടിച്ചമർത്തിയിട്ട് ഇസ്ലാമിനെ രക്ഷപ്പെടുത്താൻ സാധ്യമാവുകയില്ല. ഇസ്ലാം ബുദ്ധിയുടെയും യുക്തിയുടെയും മതമാണ്. ഒരു കാര്യത്തിൽ സംശയമില്ല, അള്ളാഹുവും അവന്റെ പ്രവാചകനും ഉദ്ദേശിച്ച ഒരു ഇസ്ലാം ആ ഇസ്ലാമല്ല. ഇന്നിങ്ങനെ വെള്ളക്കുപ്പായവും വെള്ളത്തുണിയും വെള്ളത്തരീരക്കെട്ടൊക്കെ ആയിട്ട് നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അവിടെ യഥാർത്ഥത്തിലുള്ള ഇസ്ലാം, ആ ഇസ്ലാമിനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ വളരെ വലിയൊരു ശ്രമം തന്നെ ആവശ്യമാണ് എന്ന്. അതിനെതിരെ വൻ ശക്തികൾ തന്നെ അങ്ങനെ ജാഗരൂകരായി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിന് അതിന്റെ തനതായ രൂപത്തിൽ ജീവൻ വെക്കുന്നത് ഇന്ന് വൻ ശക്തികൾക്ക് തന്നെ ഭീഷണി ഉയർത്തുന്നൊരു കാര്യമാണ്.